ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മൾ ഇന്ന്, അല്ലെ? 7ാമത്തെ അധ്യായല്ലേ നമ്മുടെ ഇന്ന്? 7ാമത്തെ അധ്യായം. സോറി, ഇന്നൊരു 5 മിനിറ്റ് ലേറ്റായി, വേറൊരു ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ നമ്മള് ഇന്നലെ 6ാമത്തെ അധ്യായം ധ്യാന യോഗം കണ്ടു. എന്തൊക്കെയാ നമ്മൾ അതിൽ കണ്ടത്? 6ാമത്തെ അധ്യായം ധ്യാന യോഗം എന്തൊക്കെ പഠിച്ചു? കർമ്മം ചെയ്യുന്ന രീതികള്, എന്താണ് യോഗ, അഷ്ടാംഗ യോഗയുടെ 8 പടവുകള്, ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുന്നതെ പറ്റി, പിന്നെന്തൊക്കെ പഠിച്ചു? ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ സാക്ഷാത്കാരനായ യോഗി എന്ന് പറയുന്നു. പിന്നെ മനസ്സ് എന്താണെന്ന് പറഞ്ഞു? നമ്മുടെ മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉച്ച സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രു. ഇപ്പൊ നമ്മള് നമ്മുടെ ശത്രുവിന്റെ ഒപ്പം നിക്കണം, അല്ലെ? നമുക്കിന്നത് മിത്രാക്കി എടുക്കണം, അല്ലെ? തീർച്ചയായും മാതാജി. അതെ, ഇപ്പൊ നമ്മള് നമ്മുടെ ശത്രുവിന്റെ ഒപ്പാണ്, പക്ഷെ നമുക്കിനി അതിനെന്താക്കി മാറ്റണം? നമ്മളെ സുഹൃത്താക്കി മാറ്റണം. പിന്നെ വേറെന്തൊക്കെ കണ്ടു? ശാസ്ത്രമാണ് ഭഗവത്ഗീത. ധാരാളം ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ പറ്റില്ല, സാധിക്കില്ല എന്ന് പറഞ്ഞു, അല്ലെ? കുറെ കാര്യങ്ങൾ മിതത്വം പാലിക്കണം എന്ന് പറഞ്ഞു. ഭക്ഷണം, ഉറക്കം, ഇതൊക്കെ നമുക്ക് മിതത്വം വേണമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോ അർജുനൻ ചോദിക്കേണ്ടി, ഇതൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടിട്ടും നമ്മളിതൊക്കെ ചെയ്ത് നമുക്കതില് വീഴ്ച വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളത് മുന്നിലേക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു സംശയം അർജുനൻ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഉള്ളിലുള്ള സംശയം തന്നെ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ചെയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കോപം കിട്ടുമോ ശാപം കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു പേടി നമ്മളിലും ഉണ്ടല്ലോ, എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഇതൊക്കെ. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞത് അതിനുത്തരം? മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം ബ്രാഹ്മണരുടെ വീട്ടില്, പുനർജന്മം ഉണ്ടാകാം. സ്വർലോകത്തില് പോകും. ആദ്യം നമ്മൾ എവിടെ പോകും? കുറച്ച് നാളെ പുണ്യം കഴിയുന്നത് വരെ സ്വർലോകത്തില് പോയിട്ട് അത് തിരിച്ചു വന്നിട്ട് ബ്രാഹ്മണരുടെ വീട്ടിലോ അല്ലെങ്കിൽ ധനികന്മാരുടെ വീട്ടിലോ കുടുംബങ്ങളിലോ വീണ്ടും പിറക്കും, അല്ലെ? അപ്പൊ നമുക്ക് മനസ്സിലായി നമ്മളിപ്പോ എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ജനിച്ചത്. നമുക്ക് എല്ലാത്തിനും ഉത്തരം നമുക്കിവിടെ കിട്ടി, അല്ലെ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ചെയ്തപ്പോ കുറച്ച് തന്നു ഭഗവാൻ, കൂടുതൽ ചെയ്താൽ കൂടുതൽ തരുന്നുള്ള നമുക്ക് ക്ലിയർ ആയി, അല്ലെ? എത്രത്തോളം നമ്മൾ ചെയ്യുന്നു അതിനനുസരിച്ച് ഭഗവാന്റെ കാരുണ്യം നമുക്ക് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുള്ളതും നമുക്ക് മനസ്സിലായി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇതിനൊരിക്കലും എന്ത് വരില്ല, ദുർഗതി വരില്ല എന്ന് പറഞ്ഞില്ലേ? നമ്മൾ നല്ല മംഗളകരമായ കർമ്മങ്ങൾ ചെയ്ത് ഒരിക്കലും നമുക്ക് അതിലുണ്ട് നമുക്ക് ദോഷങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത് ഭഗവാൻ തീർത്ത് പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ ആദ്യം നമ്മൾ ആ ചെയ്ത പുണ്യത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കും. അതിനുശേഷം അത് തീരുമ്പോൾ നമ്മൾ എവിടെ വരും? വീണ്ടും ഭൗതിക ലോകത്തിൽ ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതൊക്കെ അവിടെ അനുഭവിച്ച് നമുക്ക് വീണ്ടും ആ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതായത് നല്ല ധനാഢ്യരുടെ കുടുംബത്തില്, ബ്രാഹ്മണരുടെ കുടുംബത്തില്, വൈഷ്ണവരുടെ കുടുംബത്തിലൊക്കെ ജനിച്ചിട്ട് ധാർമ്മിക ബോധം ഉള്ളവരുടെ കുടുംബത്തിൽ ജനിച്ചിട്ട് വീണ്ടും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് പറഞ്ഞു തന്നു അല്ലേ? ആരാണ് ശ്രേഷ്ഠനായ യോഗി? കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ പ്രവർത്തിക്കുന്നു. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയുന്നത്. മാനിച്ചാലും അപമാനിച്ചാലും ദുഃഖത്തിലും സുഖത്തിലും എല്ലാം ഒന്നുപോലെ കാണുന്നവനാണ്. അപ്പൊ ഇതില് നമുക്ക് മെയിൻ ആയിട്ട് അധ്യായത്തിൽ മനസ്സിലായതപ്പോ എന്താണ്? നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ മനസ്സർപ്പിച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്ത നമ്മൾ ആരായിട്ട് മാറും? ഒരു ഭക്തനായിട്ട് ഉത്തമനായിട്ടുള്ള യോഗിയായിട്ട് മാറുന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് 7ാമത്തെ അധ്യായം. അപ്പൊ ആദ്യത്തെ 6 അധ്യായം ഏത് യോഗത്തിലാണ് വരുന്നത്? കർമ്മയോഗം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നാമജപത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. വീഡിയോ ഇടാൻ മറന്നുപോയി തോന്നുന്നു. വീഡിയോ ഇട്ടില്ലല്ലോ ഗ്രൂപ്പില്? ഇല്ല, ഞാനും മറന്നു പറയാനായിട്ട്. അപ്പൊ നാമജപത്തിനെ കുറിച്ച് പറഞ്ഞു. നാമജപം കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഏതൊക്കെയായിരുന്നു? 4 നമ്മൾ കണ്ടത്. മനസമാധാനം, മനസമാധാനം, സന്തോഷം, ജ്ഞാനോദയം, പിന്നെ ഉത്കണ്ഠ ഇല്ലാതെയാവും. ഉത്കണ്ഠകളിൽ നിന്നുള്ള മോചനം അല്ലെ, സ്വാതന്ത്ര്യം. അപ്പൊ ഈ 4 കാര്യം ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ള കാര്യങ്ങളാ അല്ലെ? ഇതില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? മനസമാധാനം ഉണ്ടാവില്ല നമുക്ക്. അതൊക്കെ നമ്മളെ പ്രശ്നങ്ങൾ. അതൊക്കെ ഒന്നും പ്രത്യേകിച്ചും മാതാജിമാർക്ക് നമ്മളെ മക്കള് ഫോൺ വിളിച്ചാൽ ടെൻഷൻ, വിളിച്ചില്ലെങ്കിൽ ടെൻഷൻ, നേരത്തെ വന്നില്ലെങ്കിൽ അത് പ്രശ്നം. ഇതൊക്കെ നമ്മളെ പ്രശ്നങ്ങളാണ്. പക്ഷെ ഇതൊക്കെ ഒറ്റ സൊല്യൂഷനാണ് നമ്മുടെ ക്ലാസ്സുകൾ. പിന്നെ നമ്മൾ നോക്കില്ല, ഇവർ വിളിച്ചില്ലെങ്കിലും നമ്മൾ അറിയില്ല. അങ്ങനെയായിട്ട് മാറും എല്ലാവരും. അവരോട് സ്നേഹമില്ല എന്നല്ലട്ടോ അതിന്റെ അർത്ഥം. പക്ഷെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉത്കണ്ഠകൾ കുറയും. അവർക്ക് നമ്മളെ കൊണ്ട് സമാധാനം കിട്ടി തുടങ്ങും. സത്യത്തിൽ വീട്ടില് അതാണ് സംഭവിക്കുക. നമുക്ക് അറിയാതെ തന്നെ നമുക്ക് ഭഗവാനിൽ വിശ്വാസം വരും തോറും നമുക്ക് ആ പേടി കുറയും നമ്മുടെ ഉള്ളില്. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ മനസമാധാനം ഉണ്ടാവും, പിന്നെ യഥാർത്ഥ സന്തോഷം ഉണ്ടാകും, ജ്ഞാനോദയം ഉണ്ടാവും, ഉത്കണ്ഠകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. 4 കാര്യങ്ങളാണ് നാമജപത്തിന്റെ ഗുണങ്ങൾ കണ്ടത്. നാമജപം ആരും ചെയ്യാതിരിക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് 18 ദിവസം കഴിഞ്ഞ ക്ലാസ് നിങ്ങൾ നിർത്താം. പക്ഷെ എന്നാലും നാമജപം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അത് വിട്ട് കളയരുത് ഒരിക്കലും. ഒട്ടും വിട്ടുകറിയത് നാമജപം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ സാധാരണക്കാരാണ്, നമ്മൾ യോഗികളല്ല, നമ്മൾ അത്തരത്തിലുള്ള ശക്തികളൊന്നും ഉള്ളവരല്ല. നമ്മൾ സാധാരണ ജീവാത്മാക്കൾ, മനുഷ്യരാണ് നമ്മൾ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നാമജപമാണ്. വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അത്രയും താഴ്ത്തുള്ളവരാണ് നമ്മൾ. അപ്പൊ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒന്നുമെന്ന് തുടങ്ങണം. നമ്മൾ അത്രയും ചെയ്ത് വന്ന് തുടങ്ങിയാലേ നമുക്കത് എത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ നാമജപം തന്നെ ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇനി 7ാമത്തെ അധ്യായം ജ്ഞാനവിജ്ഞാന യോഗം. 7ാമത്തെ അധ്യായം. 7 മുതലുള്ള അധ്യായം ഏത് യോഗമാണ്? ഭക്തിയോഗം. നല്ല ഭക്തിയോഗം എന്ന് വെച്ചാൽ, ഭക്തി എന്ന് പറഞ്ഞ ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലെ? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പൊ അത്രയും നല്ല അധ്യായങ്ങളാണ് ഇതിൽ വരുന്നത്, ഭക്തിയോഗത്തിൽ വരുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനവിജ്ഞാന യോഗം. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോട് കൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഭഗവാൻ പറയാണ്, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി പൂർണ്ണമായിട്ട് ഭഗവാനെ അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. കേൾക്കാനാ പറയുന്നത് അവിടെ. കേൾവിക്ക് എന്തിനാ പ്രാധാന്യം കൊടുക്കണം അവിടെ? കേൾവി. അതായത് നമ്മുടെ നവവിധ ഭക്തിയുടെ 9 സ്റ്റെപ്പുകളുണ്ട്. നമുക്ക് ഭക്തിയെ കുറിച്ച് പറയുമ്പോൾ ഭക്തിയുടെ 9 സ്റ്റെപ്പുകളിൽ ഫസ്റ്റത്തെ ആണ് എന്ത്? ശ്രവണം.
ഇപ്പൊ നമ്മൾ തന്നെ നമ്മൾ ആദ്യമായിട്ട് ഭഗവത്ഗീത കേൾക്കുന്നവരുണ്ടാവും, ഇതില് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും, ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാവും. പക്ഷെ ഇപ്പൊ നമ്മൾ 7ാമത്തെ ദിവസമായി. ഇപ്പൊ ഇതിൽ എത്ര പേരുണ്ട്? 178 പേരുണ്ട്. ആദ്യത്തെ ദിവസം എനിക്ക് തോന്നി 250 എത്രയോ സംതിങ് വന്നിട്ടുണ്ടായിരുന്നു. 2ാമത്തെ ദിവസവും വന്നു. പിന്നെ കുറഞ്ഞ് ഇപ്പൊ നമ്മൾ ഇത്ര പേരായി ഇതില്. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിലിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കത് കേൾക്കുമ്പോ നമുക്കതിനോട് താല്പര്യം വന്നിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഏതാണ്? ശ്രവണാണ് നമുക്ക് വരുന്നത്, കേൾവി, ശ്രവണം. ആ ശ്രവണത്തിലൂടെയാണ് നമ്മൾ എന്തിലേക്ക് കടക്കുന്നത്? ആദ്യം ഭക്തിയിലേക്ക് വരുന്ന ആദ്യത്തേതാണ് എന്ത്? ശ്രവണം. ഭഗവാനെ കുറിച്ച് കേൾക്കുക. നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? കേൾക്കുക എന്നുള്ളതാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ഇവിടെ കേൾക്കുക. അതായത് എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെ പറഞ്ഞു തരാം? കേൾക്കൂ. കേൾക്കാൻ തന്നെയാണ് അർജുനനോട് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശൃണു ത്വാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തഹ്യ ഭദ്രാണി വിധൂനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്തെ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകമാണിത്. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നത് തന്നെ ഒരു പുണ്യകർമ്മമാണ്. അപ്പോ ഭഗവാനെ കുറിച്ച് നമ്മുടെ സാഹിത്യങ്ങൾ, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേരിട്ട് പറഞ്ഞ വാക്കുകൾ നേരിട്ട് കേൾക്കുന്നതും എന്താണ്? ഒരു പുണ്യകർമ്മമാണ്. രണ്ടും നമ്മൾ ചെയ്യുന്നത്, ഇപ്പൊ നമ്മളിപ്പോൾ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു പുണ്യ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ സമയം നമുക്ക് വേറെ പല കാര്യങ്ങൾ ചെയ്യാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ സമയം ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഒരു പുണ്യ പ്രവൃത്തിയാണ് നമ്മൾ ഈ ചെയ്യുന്നത്, പുണ്യകർമ്മമാണ്. ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. ഭഗവാൻ കൃഷ്ണൻ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്ക്, ഭഗവാന്റെ കഥകൾ നമുക്ക് ഏതിലൂടെ കേൾക്കാൻ സാധിക്കാം? കഥകള് ഭാഗവതത്തിലൂടെ, അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള കഥകൾ എന്തിലാ പറയുന്നത്? ഭാഗവതത്തിൽ. അപ്പൊ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്ക്, ഭാഗവതം കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും ഭഗവാൻ അവരുടെ സുഹൃത്തായിട്ട് പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ, നിരന്തരം ഭാഗവതം ശ്രവിക്കുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ എന്ത് ചെയ്യാണ്? പവിത്രീകരിക്കുന്നു. അപ്പൊ നമ്മൾ സ്വന്തമായിട്ടൊന്നും ചെയ്യുന്നില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഭാഗവതം കേൾക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി അവിടെ ആരാ പ്രവർത്തിക്കുന്നത്? ഭഗവാനാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ സ്വയം പവിത്രീകരിക്കാനല്ല, നമ്മൾ ശുദ്ധീകരിക്കാനായിട്ട്, പരിശുദ്ധരാവാൻ നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ എന്തുമാത്രം ചെയ്തു പോകുന്നു? ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കുന്നു, ഭാഗവതം ശ്രവിക്കുന്നു. നമ്മൾ ഇത് രണ്ടും നമ്മൾ ചെയ്യുന്നുള്ളൂ. പക്ഷെ അവിടെ എന്ത് സംഭവിക്കും? ഭഗവാനാണ് എന്ത് ചെയ്യണത്? നമ്മളെ പവിത്രീകരിപ്പിക്കുന്നത്, നമ്മളെ ശുദ്ധീകരിക്കുന്നത് ആരാണ്? നമുക്ക് പരിശുദ്ധരാക്കി മാറ്റുന്നത് ഭഗവാൻ. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? ഭഗവാനോടുള്ള ഒരു ആഗ്രഹം നമ്മൾ എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഭഗവാനോടുള്ള അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം, അതെല്ലാവരുടെ ഉള്ളിലുണ്ട്. അതീന്ദ്രിയ ജ്ഞാനം അത് ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാകും, ചിലവർക്ക് സമയമെടുക്കുന്നു, മാത്രമേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ എല്ലാവരിലും എന്താണ്? കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളും ആരുടെ അംശമാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാവർക്കും ആരായിട്ട് ബന്ധമുണ്ട്? ഭഗവാനായിട്ട് ബന്ധമുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് ചിലർക്ക് മനസ്സിലാക്കുന്നു, ചിലർക്ക് സമയമെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമുക്ക് എന്താ മനസ്സിലായത്? ആരാണോ ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കുന്നത്, ആരാണോ ഭാഗവതം കേൾക്കുന്നത്, അവരുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുന്നു മാത്രമല്ല, അവരെന്ത് ചെയ്യാണ്? പവിത്രീകരിക്കുക ചെയ്യുന്നത്. ഭഗവാൻ അവരെ പവിത്രീകരിക്കണം. അപ്പൊ നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ല, അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ് ഇതൊക്കെ പവിത്രീകരണം. നമ്മൾ 18 ദിവസം ക്ലാസ് കേൾക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് തോന്നി 18 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര മാറ്റം തോന്നും. അത് നമ്മളായിട്ട് ചെയ്യുന്നതല്ല, അത് ആര് ചെയ്തു വരുന്നതാണ്? അതൊക്കെ ഭഗവാൻ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ഭാഗവതം കൂടി കേൾക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് രണ്ടും കൂടി കേൾക്കുമ്പോൾ പെട്ടെന്ന് ആക്ഷൻ സംഭവിക്കും അവിടെ നമുക്ക്.
അതുകൊണ്ട് ആണ് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവത്ഗീത കേൾക്കണം, ഭാഗവതം കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ കേൾവിക്ക് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ആ കേൾവിയുടെ പ്രാധാന്യമാണ് അവിടെ പറയുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയും. 9 തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. അതിൽ ആദ്യത്തേതാണ് എന്ത്? ശ്രവണം. ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ ആദ്യത്തെ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ശ്രവണം, കീർത്തനം, സ്മരണം. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മളത് കേൾക്കും. നമ്മൾ പറഞ്ഞു ജപിക്കുമ്പോൾ എന്താണ്, ഒത്തിരി ഒച്ചത്തിലല്ല ജപിക്കുക, അപ്പൊ അത് കേൾക്കും. ശ്രവണം, നാമം ജപിക്കുകയാണ്, അത് കീർത്തനം. പിന്നെ ഭഗവാനെ സ്മരിക്കുകയാണ്, സ്മരണം. അപ്പൊ ഈ 3 കാര്യങ്ങൾ നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും നാമജപത്തിലൂടെ. ശ്രവണം, കീർത്തനം, സ്മരണം. അതിൽ ഏറ്റവും ഫസ്റ്റത്തതും ഭക്തിയുടെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് പറയുന്നത് ഏതാണ്? ശ്രവണം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? ശ്രവണം. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യത്യതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാള് പൂർണ്ണത നേടാൻ ഉദ്യമിക്കാം. അപ്പൊ കുറെ ആളുകളുണ്ടല്ലോ, ആയിരക്കണക്കിന് ആളുകൾ ഭഗവാനെ അറിയാൻ. ഇപ്പൊ നമ്മളെ ക്ലാസ്സിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഡേയിൽ 250 രജിസ്ട്രേഷൻ, ചിലപ്പോൾ 400 പേര് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ക്ലാസ്സിൽ വന്ന എത്ര പേരാണ്? 250 പേരാണ്. പക്ഷെ ഇപ്പൊ എത്ര പേരുണ്ട്? 200 പേരുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മൾ പറഞ്ഞത് കുറെ പേര് ഭഗവാനെ കുറിച്ച് ചിലപ്പോൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. കുറെ പേര് പൂർണ്ണത നേടാൻ ശ്രമിക്കാം. പക്ഷെ അങ്ങനെ പൂർണ്ണത നേടുന്നവരില് എന്താണ്? ഒന്നിലേറെ പേർ എന്നെ തികച്ചുമല്ല. പൂർണ്ണത നേടുന്ന എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. അപ്പൊ ഭഗവാനാണ് ആര്? എന്ത്? പരംപുരുഷനായ കൃഷ്ണനാണ്. പരംപുരുഷനായ ഭഗവാൻ ആരാണ്? കൃഷ്ണൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും ആര് തന്നെ? ഭഗവാൻ തന്നെ. ഇത് എവിടെ നിന്നുള്ള വരികളാണിത്? ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ് അല്ലെ. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ എല്ലാത്തിനും കാരണം ആരാണ്? സർവകാരണ കാരണം. എല്ലാറ്റിനും കാരണം ആ ഗോവിന്ദനാണ്, ആദിപൂമാനായിട്ടുള്ള ഗോവിന്ദൻ. അതാര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പൊ ഭക്തന്മാർക്ക് മാത്രമേ ആരറിയാൻ പറ്റുള്ളൂ? ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാൻ അറിയാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഘോഷിക്കും. അപ്പൊ ഭക്തി ഇല്ലാത്തവരുടെ ധാരണ എന്താണ്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണെന്നാണ് അവരുടെ ധാരണ. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയില്ല. കാരണം അഭക്തന്മാരാണ് അത് പറയുന്നത് ഭക്തിയുടെ മാർഗം ഭയങ്കര എളുപ്പമാണെന്നുള്ളത്. പക്ഷേ ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവരെന്തിനാണ് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നത്? കാരണം ഭക്തിമാർഗം ഒരിക്കലും എളുപ്പമല്ല. എളുപ്പത്തിൽ നമുക്ക് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കില്ല. അതിന് നമുക്ക് മനസ്സിലായില്ല, കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഭക്തി ഇല്ലാത്തവർ, ഭക്തന്മാരുടെ ധാരണ എന്താണ്? ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? അഭക്തന്മാര് ചിന്തിക്കുന്നത്. ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്, ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 8 ഘടകങ്ങൾ അടങ്ങുന്നതാണ് ഭൗതിക പ്രകൃതി. അതൊക്കെയാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങുന്നതാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ 8 എണ്ണം അടങ്ങുന്നതാണ് ഭൗതിക പ്രകൃതി. അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഈ 8 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ പ്രകൃതി എന്ന് എന്താണ് പറഞ്ഞത്? പ്രകൃതിയുടെ ഈ ഭൗതിക ലോകം അല്ലെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ആരുടെ നിയന്ത്രണത്തിലുള്ളതാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെ ഉള്ളതാണ്.
ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഈ പ്രകൃതി എന്ന് പറയുന്നത് 8 ഘടകങ്ങൾ അടങ്ങുന്നതാണ്. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികൾ, വിഷ്ണു രൂപങ്ങളാണ് എന്തിനെ നിയന്ത്രിക്കുന്നത്? നമ്മളെ ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമായി ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ തന്നെ 3 വിഷ്ണുമൂർത്തികൾ ആണ് നിയന്ത്രിക്കുന്നത്. അതായത് ഈ ഭൗതിക ലോകത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ രൂപവിസ്തരണമായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് നടക്കുന്നത്. അപ്പോ നമ്മളെ 3 വിഷ്ണുമൂർത്തികൾ എന്ന് പറയുന്നത് ഫസ്റ്റ് എന്താ പറയുന്നത്? കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ക്ഷീരോദകശായി വിഷ്ണു, മൂന്നാമത്തത് ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. 3 വിഷ്ണുമൂർത്തികളാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം ഈ 3 വിഷ്ണുമൂർത്തികളിലാണ്. ഭഗവാന്റെ തന്നെ രൂപവിസ്തരണങ്ങളാണ്, ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളാണ് എന്ത്? ഈ 3 വിഷ്ണുമൂർത്തികള്. ആദ്യത്തെ വിഷ്ണുമൂർത്തിയാണ് കാരണോദകശായി വിഷ്ണു. ഉദകശായി വിഷ്ണു. അതായത് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ്, ഒരു കാരണമാകുന്നത് ഉദകശായി വിഷ്ണു. അതിനുശേഷം ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകുന്നതാണ് ആര്? ഗർഭോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിലും ഉൾഭൂകിക്കൊണ്ട് അതിന് വൈവിധ്യം നൽകുന്നതാണ് രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ലേ പരമാത്മാവായിട്ടിരിക്കുന്നത്, പറഞ്ഞില്ലേ? അതാണ് മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരസമുദ്രത്തിലുള്ള പാലാഴിയിലുള്ള വിഷ്ണു ക്ഷീരോദകശായി വിഷ്ണു. 3 വിഷ്ണുമൂർത്തികള്. ഫസ്റ്റത്തത് കാരണോദകശായി വിഷ്ണു, കാരണമാകുന്ന വിഷ്ണു, കാരണോദകശായി വിഷ്ണു. രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. പേര് ക്ലിയർ ആയി എല്ലാവർക്കും? അപ്പൊ നമ്മളെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് എന്ത്? ഈ പറഞ്ഞ വിഷ്ണുമൂർത്തികൾ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇപ്പൊ ഫസ്റ്റ് തൊട്ട് നമ്മളിപ്പോ കേൾക്കുന്നുണ്ടല്ലോ, നമ്മൾ ഗോലോക വൃന്ദാവനം എന്ന് കേൾക്കുന്നുണ്ട്, വൈകുണ്ഠ ലോകങ്ങൾ എന്ന് കേൾക്കുന്നുണ്ട്, ഭൗതിക ലോകം എന്ന് കേൾക്കുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ ഇതെല്ലാവർക്കും? ഇതില് ഈ 3 നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും മുകളിൽ കാണുന്ന പിങ്ക് കളറ് ആ താമരയുടെ ഇതള് പോലെ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മുടെ ഗോലോക വൃന്ദാവനം. ഭഗവാന്റെ വാസസ്ഥലം ഗോലോക വൃന്ദാവനാണ് ഏറ്റവും മുകളിൽ കാണുന്നത്. അത് കഴിഞ്ഞ് അതിന്റെ അടിയിൽ കാണുന്ന ആ ബ്ലൂ കളറിൽ കാണുന്നത്, അതിന്റെ കുറേയില് യെല്ലോ മഞ്ഞ കളറിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഇത് കാണുന്നുണ്ടാവും അല്ലെ? അത് വൈകുണ്ഠ ലോകങ്ങളാണ്. രണ്ടാമത്തത് വൈകുണ്ഠ ലോകങ്ങള്. ഏറ്റവും താഴെ ഈ കാണുന്ന ആ വട്ടം അതാണ് നമ്മുടെ ഭൗതിക ലോകം. ഇത് 3. ഫസ്റ്റത്തത് ഗോലോക വൃന്ദാവനം, അതിന്റെ ഇടയിൽ വൈകുണ്ഠ ലോകം, അതിന്റെ താഴെയിൽ ഭൗതിക ലോകം. ഇത് 3 മനസ്സിലായോ? ഫസ്റ്റത്തത് ഗോലോക വൃന്ദാവനം, രണ്ടാമത്തത് വൈകുണ്ഠ ലോകങ്ങള്, മൂന്നാമത്തത് ഭൗതിക ലോകം. ഇതിൽ നമുക്കിനി ഈ പറഞ്ഞ കാര്യം നമുക്കിതിൽ നോക്കാം. നമ്മൾ ഭൗതിക ലോകത്തെ കുറിച്ചാണ് ഇപ്പൊ പഠിക്കുന്നത് അല്ലെ? ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികളുടെ നിയന്ത്രണത്തിലാണെന്ന് പറഞ്ഞു നമ്മള്. അതാണ് ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ആദ്യത്തെ വിഷ്ണുമൂർത്തി പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത് കാരണോദകശായി വിഷ്ണുവാണ് നമ്മൾ പറഞ്ഞു അല്ലെ? ഇതാണ് കാരണോദകശായി വിഷ്ണു. കണ്ടവിടെ കാരണോദകശായി വിഷ്ണുവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട്? ഞാൻ കുറെ സൂം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടില്ല. കാണുന്നുണ്ട്. കാരണോദകശായി വിഷ്ണു. ആ കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ, അനേകം പ്രപഞ്ചങ്ങൾ ഉണ്ടാകാണ്. ആ ഗോൾഡൻ കളറിൽ മുട്ട പോലെ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മുടെ ഓരോ പ്രപഞ്ചങ്ങളാണ്. കുറേ പ്രപഞ്ചങ്ങൾ ഇങ്ങനെ ഉണ്ടാകും. അതാണ് കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ്, അതാണ് പ്രപഞ്ചത്തിന് കാരണമാകുന്നത്. ഓരോ പ്രപഞ്ചത്തിന്റെയും സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു. അപ്പൊ ഈ വിഷ്ണുവിൽ നിന്നാണ് എന്ത് വരുന്നത്? എല്ലാ പ്രപഞ്ചങ്ങളും ഉണ്ടാകുന്നത്. അതാണ് കാരണോദകശായി വിഷ്ണു. ഈ വിഷ്ണുവിന് ഒരു പ്രത്യേകതയുണ്ട് അല്ലെ? കണ്ടാൽ മനസ്സിലാകുന്നുണ്ടോ? എന്താണ് വിഷ്ണുവിന്റെ പ്രത്യേകത? വിഷ്ണുവിനെ കാണുന്നില്ല അവിടെ കിടക്കുന്ന? ആ വിഷ്ണുവിന് എന്താ പ്രത്യേകത?
വെള്ളത്തിലാണ് കിടക്കുന്നത് അല്ലെ? കാരണോദക സമുദ്രമാണ് അത് കേട്ടോ. കാരണോദക വിഷ്ണു കാരണ സമുദ്രത്തിലാണ് ശയിക്കുന്നത്. പിന്നെ നാഭിയിൽ നിന്ന് താമരയില്ല, താമരയിൽ ബ്രഹ്മദേവൻ ഇല്ല, പിന്നെ അനന്തൻ ഇല്ല, ലക്ഷ്മി ദേവി ഇല്ല, ഇതൊന്നുമില്ല ഈ വിഷ്ണുവിന് അല്ലെ? ഒന്നുമില്ല ഈ വിഷ്ണുവാണ് കാരണോദകശായി വിഷ്ണു. ഇത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു. ഇനി നമുക്ക് രണ്ടാമത്തേക്ക് പോകാം. അപ്പൊ ഈ ഒരു പ്രപഞ്ചം ഇനി തുറന്നു വെച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ കാണുന്ന ഇത്. ആ പ്രപഞ്ചം ഒരു മുട്ട തുറന്നതാണ് ഇത് കേട്ടോ, നമ്മൾ ഈ കാണുന്നത്. അതാണ് രണ്ടാമത്തെ. അപ്പൊ ആ പ്രപഞ്ചത്തിന് ജീവൻ കൊടുക്കാൻ വേണ്ടി ആര് കയറും? രണ്ടാമത് ഗർഭോദകശായി വിഷ്ണുവായിട്ട്. ഗർഭോദകശായി വിഷ്ണു ഭഗവാന്റെ രൂപവിസ്തരനായിട്ട് ഗർഭോദകശായി വിഷ്ണു ആണ് ഓരോ പ്രപഞ്ചത്തിന് വൈവിധ്യം നൽകിക്കൊണ്ട് അതിലെല്ലാം ഉൾപ്പൂകാണ് ആര്? ഗർഭോദകശായി വിഷ്ണു. അവിടെ വന്നപ്പോ ഗർഭോദകശായി വിഷ്ണുവിന് എന്ത് വന്നു? താമര വന്നു, താമരത്തണ്ട് വന്നു, പിന്നെ ലക്ഷ്മി ദേവി വന്നു, അനന്തം വന്നു, എല്ലാം വന്നു അല്ലെ? ആ താമരത്തണ്ട് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാല്, ഞാൻ ഇത്തിരി കൂടി നോക്കട്ടെ, കാണുന്നുണ്ട് ഇപ്പൊ? താമരത്തണ്ടിലാണ് 14 ലോകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കാണുന്നുണ്ടോ? നമ്മള് ഈ ഭൗതിക ലോകത്തിലുള്ള 14 ലോകങ്ങൾ എവിടെയാ കാണുന്നത്? ഈ താമരത്തണ്ടിലാണ് കാണുന്നത്. അപ്പൊ ഏറ്റവും മുകളില് ബ്രഹ്മാവിന്റെ ലോകം, സത്യലോകം. ഏറ്റവും മുകളില് ബ്രഹ്മാവിന്റെ ഏറ്റവും മുകളിൽ കാണുന്നത് ഏറ്റവും മുകളിൽ കാണുന്ന ബ്രഹ്മാവിന്റെ സത്യലോകം. പിന്നെ തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭുവർലോകം, ഭൂലോകം, അത്തള, പിത്തള, സുത്തള, തലാത്തള, മഹാത്തള, രസാത്തള, പാതാള എന്ന് പറഞ്ഞ ഹരേഷ്ണ. അപ്പൊ ഈ പറഞ്ഞ 14 ലോകങ്ങള് എന്തിലായിരിക്കുന്നത്? എവിടെ ഇരിക്കുന്നത് ഈ 14 ലോകങ്ങൾ? അപ്പോ ഈ താമരത്തണ്ടിലാണ്. ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വരുന്ന ആ താമരത്തണ്ടിലാണ് ഏത് ലോകങ്ങൾ ഇരിക്കുന്നത്? ഈ 14 ലോകങ്ങള്. ഭൗതിക ലോകത്തിലെ ഈ 14 ലോകങ്ങളുള്ളത് താമരത്തണ്ടില്. നമ്മൾ ഏത് ലോകത്തിലാ? നമ്മള് ഭൂലോകത്തിലാ. ഭൂലോകത്ത്. നമ്മളെ ലോകത്തിന്റെ നമ്പർ എത്രയാന്ന് മനസ്സിലായോ? മനസ്സിലായി. ഏഴാമത്തെ ലോകാണ്. ഏഴാമത്തെ ലോകാണ് നമ്മുടെ ലോകം, ഏഴാമത്തത്. പിന്നെ ദേവന്മാരിരിക്കുന്ന ലോകം ഏതാണ്? അഞ്ചാമത്തെ ലോകം സ്വർലോകാണ് അഞ്ചാമത്തെ ലോകം. പിന്നെ മഹർലോകം, മുനിമാര് തപസ് അനുഷ്ഠിക്കുന്ന മുനിമാരുടെ ഒക്കെ ലോകം മഹർലോകം. ജനലോകം അതും പ്രജാപതിമാരുടെ ലോകം. തപോലോകം കുമാരന്മാരുടെ ലോകം. സത്യലോകം ബ്രഹ്മദേവന്റെ ലോകം. പിന്നെ താഴ്ത്തിക്ക് വരുന്ന അത്തള, വിത്തള, സുത്തള, തലാത്തള, മഹാത്തള, രസാത്തള, പാതാളം എന്ന് പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ 14 ലോകങ്ങള്. മഹാബലി ചക്രവർത്തി എവിടെയാണ് അറിയാവോ? സുതലത്തിലാണ് അവര് മഹാബലി ചക്രവർത്തി. നമുക്ക് പിന്നീട് പറയാം അതിനെ കുറിച്ച്. അപ്പൊ ഇതാണ് നമ്മൾ 14 ലോകങ്ങള്. നമ്മൾ നിൽക്കുന്നത് ഭൂമിയിൽ 7ാമത്തെ ലോകത്ത്. 5ാമത്തെ ലോകത്ത് ദേവന്മാർ. ഇതൊക്കെ എവിടെയാണുള്ളത്? ഇവരൊക്കെ ഭൗതിക ലോകത്തിലാണ്. താമരത്തണ്ടിൽ, അതായത് ഭൗതിക ലോകത്തിന്റെ ഉള്ളിൽ. ഇതിപ്പോ നമ്മൾ ഈ തുറന്നു വെച്ചിരിക്കുന്നത് ഏതാണ്? ഭൗതിക ലോകമാണുള്ളത്. ഈ ഭൗതിക ലോകാണ്. ഈ ഭൗതിക ലോകത്തിന് പുറത്തുള്ളതാണ് എന്ത്? ആത്മീയ ലോകങ്ങള്. വൈകുണ്ഠ ലോകവും ഈ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിന്റെ പുറത്ത്. നമ്മളും ഈ ദേവന്മാരും എല്ലാവരും എവിടെയാണ് ഇരിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിന്റെ ഉള്ളിലായിരിക്കുന്നത്. അത്രയും ക്ലിയർ ആയി എല്ലാവർക്കും? അതിനുശേഷം ഇനി നമുക്ക് 3ാമത്തെ ഒരു വിഷ്ണുമൂർത്തിയും കൂടി ഉണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ഓരോ ക്ലാസ് എടുക്കുമ്പോൾ അതിനനുസരിച്ച് പറഞ്ഞു പോകാം. അപ്പോ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം 14 ലോകങ്ങള് താമരത്തണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതില് ഭൂമിയിലുള്ളവര് 7ാമത്തെ ലോകത്തില്, ദേവന്മാര് 5ാമത്തെ ലോകത്തിൽ ഇരിക്കുന്നു. ഈ പറഞ്ഞ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. നമ്മളിപ്പോ ഇന്നലെ ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ, യോഗികള് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർ എവിടേക്കാ പോകാം? അവര് പറഞ്ഞു നമ്മള് ഏത് ലോകത്തെത്തും പറഞ്ഞു? മഹർലോകത്തിൽ പോകും. അത് കേട്ട് അതിന്റെ മുകളിലേക്ക് ജനലോകത്തിൽ പോകും. അങ്ങനെ സത്യലോകത്തിലെത്തിക്കും. ഓർമ്മയുണ്ടോ പറഞ്ഞത്? നിങ്ങൾക്ക് കേട്ടത് ഓർമ്മയുണ്ടോ ഭാഗവതം ക്ലാസ്സില്? കേറിയവര് കേട്ടിട്ടുണ്ടായിരുന്നോ? ആരെങ്കിലും ക്ലാസ്സിലുണ്ടോ? കേട്ടു. അപ്പൊ നമ്മള് ഇവിടുന്ന് ഈ ഭൂമിയിൽ നിന്നാണ് നമ്മൾ മുകളിലേക്ക് പോണതായിട്ട് പറഞ്ഞു. അപ്പൊ ഓരോ ഉന്നത ലോകങ്ങളിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കും എന്നുള്ളത് നമ്മൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭൂമിയിൽ നിന്ന് ഭൂവർലോകം കഴിഞ്ഞു, സ്വർലോകം കഴിഞ്ഞു, മഹർലോകത്ത് പോയി, ജനലോകത്ത് പോയി, തപലോകത്ത് പോയി, സത്യലോകത്തിലെത്തി. പിന്നെ അവിടെ നിന്നാണ് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്?
ആത്മീയ ലോകങ്ങളിലേക്ക്, ഉന്നത ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അത്രയും നമുക്ക് മനസ്സിലാക്കാം. ഇനി മൂന്നാമത്തെ വിഷ്ണുമൂർത്തി അതായത് ഗർഭോദകശായി വിഷ്ണു കഴിഞ്ഞ ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ. സത്യലോകം ആരുടെ ലോകം എന്നാ പറഞ്ഞത്? ബ്രഹ്മാവിന്റെ ലോകം, സത്യലോകം. ബ്രഹ്മാവിന്റെ ബ്രഹ്മലോകം, സത്യലോകാണ് ബ്രഹ്മലോകം. അപ്പൊ മൂന്നാമത്തെ മാതാജി വിഷ്ണുമൂർത്തിയാണ്. മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ അത്തള വിത്തള ആ ലോകങ്ങളൊക്കെ എവിടെയാണ്? പാതാള ലോകങ്ങള്, ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങള്. ആ, ആ. ഹരേഷ്ണ. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നത്. ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ് ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത്രയും മനസ്സിലാക്കാം. ഭഗവാൻ കൃഷ്ണന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്, ഇതിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് 3 വിഷ്ണുമൂർത്തികളാണ്. ആദ്യത്തെ വിഷ്ണുമൂർത്തിയാണ് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. ആദ്യത്തെ വിഷ്ണു കരണോദകശായി വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് കാരണമാകുന്നത്. ആ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് കാരണമാകാണ് കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? പ്രപഞ്ചങ്ങൾ ഉത്ഭവിക്കുന്നത്. ഓരോ പ്രപഞ്ചത്തിലും അതിന് ജീവൻ നൽകാനായിട്ട് വൈവിധ്യം നൽകിക്കൊണ്ട് ആര് ഉൾപ്പുകയാണ് അതിലേക്ക്? ഗർഭോദകശായി വിഷ്ണു ഉൾപ്പുകുന്നു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയില് നാഭിയിൽ നിന്ന് പോകുന്ന താമരത്തണ്ടിലാണ് 14 ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതിൽ 7ാമത്തെ ലോകം നമ്മുടെ ഭൂമിയാണ്. 5ാമത്തെ ലോകം ദേവന്മാരുടെ ലോകം സ്വർഗലോകാണ്. പിന്നെ ഏറ്റവും മുകളിലുള്ള ലോകം ബ്രഹ്മലോകാണ്. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ലോകത്തിലുള്ളവർക്കും, ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും 14 ലോകത്തിലും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. എല്ലാവർക്കും ജനന മരണങ്ങളുണ്ട്. ഭൗതിക ലോകത്തിന് പുറത്താണെങ്കിലാണ് അതില്ലാത്തത്. പിന്നെ മൂന്നാമത്തതാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മൾ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ടിരിക്കുന്നത്. ഇത്രയും ക്ലിയർ ആയി എല്ലാവർക്കും? ഓക്കെ ആണോ? ഇപ്പോ പറഞ്ഞത് ഇപ്പൊ രണ്ടാമത് പറഞ്ഞപ്പോ ഓക്കെ ആയോ? സ്പീഡ് ഓക്കെ ആയോ? ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിലാണ് നമ്മൾ ഈ പറഞ്ഞ വൈകുണ്ഠ ലോകം. ഈ വൈകുണ്ഠ ലോകത്തില് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ഈ വൈകുണ്ഠ ലോകത്തിലുണ്ട്. അതാണ് ഈ മഞ്ഞ കാണുന്നത് മുഴുവനും ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ, അവരുടെ ലോകങ്ങളാണിത്. ഇവിടെ എല്ലാ അവതാരങ്ങൾക്കും അവിടെ ഓരോ സ്ഥാനങ്ങളുണ്ട് അവർക്കൊക്കെ. അതാണ് ഈ കാണുന്ന യെല്ലോ. അതിന്റെ മുകളിലാണ് എന്ത്? ഗോലോക വൃന്ദാവനം, ഭഗവാൻ രാധാറാണിയുടെ ഒത്ത് ഇരിക്കുന്നത്. അപ്പൊ ഇത്രയും നമുക്കിപ്പോ ക്ലിയർ ആക്കുക. ഇത്രയും മനസ്സിലായി എല്ലാവർക്കും? ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇപ്പൊ ഇന്ന് പറയുന്ന കാര്യങ്ങൾ ഇതിന്റെ ബേസിലായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്തത് നാലാമത്തേലല്ലേ നമ്മളിത് പറഞ്ഞത്? അതെ. ഇനി 5ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരുന്നത്? അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേതം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇപ്പൊ ഭഗവാൻ പറഞ്ഞത് ഭഗവാന്റെ ഏത് ശക്തിയെ കുറിച്ചാ പറഞ്ഞത്? അധമശക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അധമശക്തിയാണ്. ഇനി ഭഗവാന് മറ്റൊരു ഉത്കൃഷ്ട ശക്തി ഉണ്ട്, ശ്രേഷ്ഠമായ ശക്തി ഉണ്ടെന്നാ പറയുന്നത്. അതേതാണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ, ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നു. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കള്. താഴ്ന്ന ശക്തിയാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് താഴ്ന്ന ശക്തിയാണ്. ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി ഭഗവാൻ പറയുന്നു, മത്താ പലതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ വേറൊരു സത്യമില്ല. എപ്രകാരമാണോ മുത്തുകള് നൂലിന്മേൽ കോർത്തിരിക്കുന്നത്,
മുത്തുകൾ നൂലിന്മേൽ കോർത്തിരിക്കുമ്പോൾ നമ്മൾ ആ നൂല് കാണുന്നില്ല. നമുക്ക് എന്താ തോന്നാ, ആ മുത്തുകൾ നല്ല ഭംഗിയായിട്ട് അടക്കി വെച്ചിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അതേപോലെയാണ് സർവ്വതും ആരിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്? ഭഗവാനിൽ. നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല, പക്ഷെ എല്ലാതും കൃത്യമായിട്ട് കറക്റ്റായിട്ട് നമുക്ക് അടക്കി വെച്ചതുപോലെ നമുക്ക് തോന്നും. ഇപ്രകാരമാണോ മുത്തുകള് നൂലിന്മേല് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്, അതേപോലെയാണ് എന്ത് ഭഗവാനിലെല്ലാം ഇണക്കി കോർത്തിരിക്കുന്നത്. ഭഗവാനില് എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ച് പറയാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു ജലത്തിന്റെ രസം, ജലത്തിലെ ആ രസം, ജലത്തിന് നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ വെള്ളത്തിന്, അതിന്റെ ആ രസം അതാരാണ്? ഭഗവാനാണ്. ജലത്തിലെ രസം ഭഗവാന്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, അതും ഭഗവാന്റെ പ്രാതിനിധ്യം പറയുന്നതാണ്. ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം. വേദമന്ത്രങ്ങളിലെ പ്രണവം, വേദമന്ത്രങ്ങളിലുള്ള പ്രണവവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആകാശത്തിലെ പൗരുഷവും ഭഗവാനാണ്. ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ ജലത്തിന്റെ രസം, ജലത്തിൽ വരുന്ന വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് നല്ല ദാഹിച്ച് വന്നിട്ട് നമുക്ക് നല്ല വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും. അതാരാണ്? അത് ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസിനാമഹം. ഹേ കുന്തിപുത്ര, സർവബീജങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ പറയുന്നു സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി അത് ഭഗവാനാണ്. തേജസ്സികളുടെ തേജസ് ശക്തി, ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തി, തേജസ്സികളുടെ തേജസ്, ഇതൊക്കെ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം, എല്ലാ ജീവാത്മാക്കൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ നമ്മുടെ പിതാവാണ് ശരിക്കും ആര്? ഭഗവാൻ. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തി, ബുദ്ധിമാന്മാർക്കുള്ള ബുദ്ധിശക്തിയും തേജസ്സികളുടെ തേജസ്സും, ഇതൊക്കെ ആരിൽ നിന്ന് വന്നതാണ്? എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പിന്നെന്താ പറയുന്നു? യേചൈവ സാത്വിക ഭാവ രാജസാമശാശ്ചയേ മത്ത ഏവേദി താൻ വിധി നാത്വേഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു സ്വാത്വികമായിട്ടും രാജസികമായിട്ടും താമസികമായിട്ടും 3 ഗുണങ്ങൾ, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണിത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളായിട്ടുള്ള എല്ലാ അവസ്ഥകളും, ആ 3 ഗുണങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. എല്ലാം ഭഗവാന്റെ ശക്തി തന്നെയാണ് ഈ 3 ഗുണങ്ങളും. ഇതെല്ലാം ഒരർത്ഥത്തിൽ എങ്ങനെയാണ്? എല്ലാം ഞാൻ തന്നെയാണ്. പക്ഷെ എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഭഗവാന്റെ ആണ് ഇതെല്ലാം. ഭഗവാൻ ഒരിക്കലും ഇതിന് അധീനനല്ല. ഭഗവാൻ എന്താണ്? ഇതെല്ലാം ഭഗവാനിൽ നിലകൊള്ളുന്നു. അപ്പൊ ഭഗവാനിൽ നിന്ന് ഭഗവാൻ അധീനനല്ല, ഇതിനെല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. ഇതിനെല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. അധീനനല്ല, ഇതിന്റെ ഉള്ള എല്ലാത്തിന്റെ നിയന്ത്രണത്തിലല്ല ഭഗവാൻ. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാം. പല്ലറ്റ് വരുണ്ടാവും. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത് എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, സത്വ രജോ തമോ ഗുണങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ ശക്തികളുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഇതെല്ലാം ഭഗവാന്റെ അധീനതയിലുള്ളതാണ്. ഒരിക്കലും ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അധീനനല്ല, അല്ലെങ്കിൽ ഇത് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ ഇവയുടെ നിയന്ത്രണത്തിലല്ല എന്ന് ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞു തരാണ്.
ദേവി ഹേഷ്യാ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവായേ പ്രപത്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പം നമുക്ക് ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. അപ്പൊ ഈ 3 ഗുണങ്ങൾ അതിക്രമിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കും? ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അതായത് നമ്മൾ പറഞ്ഞല്ലേ, നമ്മൾ ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണെന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടോ? നമ്മൾ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അധമ ശക്തിയാണ്, ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മളാണ്, ആത്മാക്കള്. അപ്പൊ ശരിക്കും ഭഗവാന്റേത് പോലെ കുറെ ഗുണങ്ങൾ ആർക്കുണ്ട്? ഈ ജീവാത്മാക്കൾക്കുണ്ട്. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ആ പ്രകൃതിയുടെ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ പ്രകൃതിയിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളെ ഈ ഗുണങ്ങൾ സ്വാധീനിക്കും. അപ്പോൾ ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുമ്പോൾ ആ ഗുണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ആര് ബാധ്യസ്ഥനാകും? നമ്മൾ ബാധ്യസ്ഥരാകും. മീൻസ് ജീവാത്മാക്കൾ ബാധ്യസ്ഥരാകും. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ വേറൊരു വീട്ടിൽ പോയിട്ട് താമസിക്കുമ്പോൾ നമ്മളെ നിയമങ്ങളെല്ലാം അവിടെ പാലിക്കപ്പെടുന്നത് ആരിലാണ്? ആ വീട്ടിലുള്ളവർ പറയുന്നത് അനുസരിച്ചാണ് നമുക്ക് ജീവിക്കേണ്ടി വരുന്നത്, അല്ലെ? നമ്മൾ എത്ര നാൾ അവിടെ നിൽക്കുന്നുണ്ടോ അത്രയും നാൾ എന്ത് വേണം? അവര് പറഞ്ഞനുസരിച്ച് നമ്മൾ ജീവിക്കണം. നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ല നമുക്ക്. നമ്മളെ വീട്ടിൽ നമ്മളെ നിയമം, ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ നിയമം. അതേപോലെ തന്നെ ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ പ്രകൃതിയുടെ ഗുണങ്ങൾ ജീവാത്മാവിനെ സ്വാധീനിക്കും. പ്രകൃതി നിയമങ്ങളാണത്. അപ്പൊ ഈ 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഏതെങ്കിലും ഒരു ഗുണം ആരെ സ്വാധീനിക്കും? ഈ ജീവാത്മാവിനെ സ്വാധീനിക്കും. അപ്പോ നമുക്ക് ആ സ്വഭാവം അതനുസരിച്ച് നമുക്ക് എന്ത് വരും? സ്വഭാവം രൂപീകരിക്കപ്പെടും, നമ്മളെ പ്രവൃത്തി വരും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതുകൊണ്ട് പറയാണ് ഇവിടെ ആ ഗുണങ്ങൾ അതിജീവിക്കുക എന്ന് പറയുന്നത്, ഈ 3 ഗുണങ്ങൾ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കും? അത് ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. ഇനി ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടരെ കുറിച്ചും ആരാധിക്കാത്ത 4 കൂട്ടരെ കുറിച്ചും പറയാണ്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപതന്ത്യേ നരാധമ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ആരൊക്കെയാണ്? ഒന്ന് ദുഷ്കൃതരായ മൂഢന്മാര്, ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്. പിന്നെ മനുഷ്യ അധമന്മാര്, മനുഷ്യന്മാരില് ഏറ്റവും താഴ്ന്നവര്, അധമന്മാരായിട്ടുള്ളവര്. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായിട്ടുള്ളവര്. ഇവരാരും ആരെ ശരണം പ്രാപിക്കില്ല? ഭഗവാനെ ശരണം പ്രാപിക്കില്ല. ഒന്ന് ഫസ്റ്റത്തത് മൂഢന്മാര്. മൂഢന്മാര് എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ആര്? മൂഢന്മാരെന്ന് പറയുന്നത്. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ. അതായത് അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവർക്ക് സ്വയം അനുഭവിക്കണം. ഭഗവാന് സമർപ്പിക്കാൻ ആര് തയ്യാറല്ല? ഇവര് തയ്യാറല്ല. അതേപോലെയാണ് ആര്? ഈ മൂഢന്മാരെന്ന് പറയുന്നത്. അവര് എന്താണ്? കഴുതുകളെ പോലെയാണ് സമർപ്പിക്കാൻ. ഇതിന് ഉദാഹരണം പറയുന്നത് കഴുതയെ പോലെ. അതായത് ഒരു യജമാനു വേണ്ടിയിട്ട് പണി ചെയ്തുകൊണ്ടേയിരിക്കും. ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്നോ എന്തിനു വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതെന്നോ എന്നും ആർക്കില്ല. എന്തെങ്കിലും കിട്ടിയ തൃപ്തിയായി. അങ്ങനെയുള്ളവരാണ് ആര്? മൂഢന്മാരെന്ന് പറയുന്നത്. രണ്ടാമത്തത് നരാധമന്മാര്. നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്നാൽ ഏറ്റവും താണവൻ. അപ്പൊ ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും എന്ത് സാധിക്കും? മുക്തി നേടാൻ സാധിക്കും. പക്ഷെ നിർഭാഗ്യം എന്താണ്? അത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അപ്പൊ ശ്രവണം തന്നെയാണ് അവിടെയും പറയുന്നത്. നമുക്ക് എന്ത് മാത്രം മതി? ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് മുക്തി നേടാൻ സാധിക്കും. പക്ഷെ അതുപോലും ആര് ചെയ്യുന്നില്ല നരാധമന്മാർ. അപ്പൊ മനുഷ്യരിൽ ഏറ്റവും അധമന്മാരായിട്ടുള്ള നരാധമന്മാർക്ക് പോലും മോചനം നേടാൻ, മുക്തി നേടാൻ സാധിക്കും. എന്തിലൂടെ? ഭഗവത്ഗീത ശ്രവണത്തിലൂടെ തന്നെ. പക്ഷെ എന്തിനും പോലും ആരും അപ്പൊ ശ്രവണം എന്ന് പറയുന്നത് അത്രയും നമുക്ക് വിശേഷപ്പെട്ടതാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തത് ദുഷ്കൃതികൾ. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണവർ. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്തു. അപ്പൊ മൂന്നാമത്തെ കൂട്ടരാണത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അപ്പൊ അവരെങ്ങനെയാണ്? ഈ
മായയുടെ അധീനതയിലായത് കൊണ്ട് തന്നെ അവര് നേടിയ ശക്തി ജ്ഞാനം എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ മായാശക്തി കൊണ്ട് അവരെന്താണ് തെറ്റായ വഴിയിലൂടെ പോകുന്നവരായിരിക്കും, ഭഗവാനെ അനുസരിക്കാത്തവരായിരിക്കും. അതാണ് ദുഷ്കൃതികള്. നാലാമത്തത് ആസുര സ്വഭാവികള്. ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞാല് അവരെങ്ങനെയാണ് ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് അവരുടെ ജീവിത ലക്ഷ്യമായിട്ട് ഏറ്റെടുത്തവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് ആര്? ആസുര സ്വഭാവത്തിലുള്ളവര്. അവർക്കും എന്തില്ല, ഭഗവാൻ ആരാധിക്കാത്ത 4 കൂട്ടരിൽ വരുന്നതാണ് മൂഢന്മാർ, നരാധമന്മാർ, ദുഷ്കൃതികളായിട്ടുള്ളവര്, ആസുര സ്വഭാവത്തിലുള്ളവര്. ഇനി അടുത്ത 4 കൂട്ടർ ഭഗവാൻ ആരാധിക്കുന്നവരെ കുറിച്ച് പറയാണ്. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃത്തിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ഭജിക്കുന്നത് ആരൊക്കെയാണ്? ഒന്ന് ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നവര്. പിന്നെ ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവര്. പിന്നെ ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്. പിന്നെ ആ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടർ. ഒന്ന് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ദുഃഖം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ മറന്നു വിളിക്കുന്നവര്, തന്നെ മറന്ന് ഭഗവാനെ വിളിക്കുക, ഫുള്ള് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ വിളിക്കുന്നവർ ദുഃഖിതൻ. അതേപോലെ തന്നെ ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവര്. ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഇങ്ങനെ 4 കൂട്ടരാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അപ്പൊ ഇതില് ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇവരാരും ശുദ്ധ ഭക്തന്മാരല്ല. ശുദ്ധഭക്തൻ എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഫലം ഭഗവാന് സമർപ്പിക്കുന്നവരാണ് അല്ലെ, ഫലം ആഗ്രഹിക്കാത്തവരാണ് ശുദ്ധഭക്തന്മാര്. പക്ഷെ ഇവർക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്? ഭക്തനാകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ 4 പേരെ ആരാധിക്കുന്നവര് അവർക്ക് ഭഗവാൻ അറിയാൻ അവസരം കിട്ടുന്നില്ല. പക്ഷെ ഈ 4 കൂട്ടരെ പറഞ്ഞാല് ഇവര് ശുദ്ധഭക്തരല്ലെങ്കിലും ഭക്തിയുത സേവനത്തിന് പുറമെ ഇവർക്കും പല ആഗ്രഹങ്ങൾ ഇവർക്കുണ്ട്. ആഗ്രഹത്തിന്റെ ബേസിലാണ് ഇവര് ഭഗവാനെ ആരാധിക്കുന്നത്. പക്ഷെ ഇവര് ഭഗവാൻ ആരാധിച്ച് വരുമ്പോ ഇവർക്ക് എന്ത് മാറും? ഇവര് ശുദ്ധഭക്തന്മാരുടെ തലത്തിലേക്ക് ഉയരും. ഇവർക്ക് ചാൻസ് ഉണ്ട്. എന്തിന്? ഭക്തനാകാനുള്ള ചാൻസ് ഉള്ളവരാണ്, ശുദ്ധഭക്തനാകാനുള്ള സാധ്യതയുള്ളവരാണ് ഈ 4 കൂട്ടര്. ഉദാഹരണം നമുക്കിവിടെ പറഞ്ഞു തരുന്ന പിക്ചറാണ്. അതായത് ആദ്യത്തെ 2 പിക്ചർ ആനയും ദ്രൗപദി. ഇത് രണ്ടും ഗജേന്ദ്രനാണ്. ആനത്തലവനാണ് ഗജേന്ദ്രൻ. ഭയങ്കര ശക്തിയുള്ള ഒരു ആനയാണ്. തടാകത്തില് കാലുമ പിടിച്ച് കടിച്ച് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല. കുറേ ശ്രമിച്ചിട്ടും വിടുന്നില്ല. എന്നിട്ട് പൂർവ്വജന്മത്തിൽ ചെയ്ത സുഹൃതം കൊണ്ട് ഭഗവാനെ ആരാധിക്കാനായിട്ട് ആ സമയത്ത് ഓർമ്മ വരാണ്. അങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നതാണ്. ദുഃഖിതൻ ഉദാഹരണമായിട്ട് ഗജേന്ദ്രനും ദ്രൗപദിയാണ് പറയുന്നത്. ദ്രൗപദി ദുഃഖം വരുന്ന സമയത്ത് ആരെ വിളിക്കുകയാണ്? മറന്നു വിളിക്കുകയാണ് ഭഗവാനെ, ശരണം പ്രാപിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ 2 പേരെ രക്ഷിക്കുന്ന. അപ്പൊ ദുഃഖിതൻ ഉദാഹരണമാണ് ആര്? ദ്രൗപദിയും ഗജേന്ദ്രനും. താഴത്തെ 2 പിക്ചർ, ഒന്ന് ധ്രുവനാണ്, ധ്രുവകുമാരനും. രണ്ടാമത്തത് സുഗ്രീവനാണ്. ധ്രുവൻ എന്താണ്? ഭഗവാൻ, അതായത് ധനം നേടാനായിട്ട്, അതായത് രാജ്യം നേടാൻ വേണ്ടിയിട്ട് അച്ഛനേക്കാളും വലിയ ആളാവാൻ, അതായത് രണ്ടാനമ്മയുടെ അടുത്ത് ആ ദേഷ്യം കൊണ്ട് അച്ഛനേക്കാളും വലിയൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നത് ധ്രുവൻ. രണ്ടാമത്തത് സുഗ്രീവൻ, ശ്രീരാമസ്വാമിയായിട്ട് സഖ്യം ചേരാണ്, നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരിച്ചു കിട്ടാൻ വേണ്ടി. അപ്പൊ ഇത് രണ്ടും എന്തിന് ഉദാഹരണമാണ്? ധനകാംക്ഷിക്ക് ഉദാഹരണമാണ്. ആദ്യത്തത് 2 പേര് ദുഃഖിതൻ, രണ്ടാമത്തത് ധനകാംക്ഷിക്ക് ഉദാഹരണം. ഇനി ലാസ്റ്റ് കാണുന്ന 2 പിക്ചർ, താഴത്തെ മുകളിലത്തെ പിക്ചർ ജിജ്ഞാസുവിന് ഉദാഹരണമാണ്. ഒന്ന് പരീക്ഷിത്ത് മഹാരാജാവ്, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ശുകദേവ മഹർഷിയിൽ നിന്ന് 7 ദിവസം കൊണ്ടാണ് എന്ത് കേൾക്കുന്നത്? ഭാഗവതം ശ്രവിക്കുന്നത്. അപ്പൊ അതിന് ഉദാഹരണമാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. താഴെ നൈമിഷാരണ്യത്തിലെ ഋഷിമാര് സൂതഗോസ്വാമിയിൽ നിന്നും ഭാഗവതം ശ്രവിക്കുന്നത്. അതാണ് ജിജ്ഞാസുവിന് ഉദാഹരണം. ഈ 2 എണ്ണം. ഇതിന്റെ 2ന്റെ ഇടയിലും, അതായത് മുകളിൽ നിന്ന് 3ാമത്തെ പിക്ചർ ശുകദേവ മഹർഷിയാണ്. ശുകദേവ മഹർഷി 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിലിരിക്കുന്നത്. അതായത് ശുകദേവ മഹർഷി 16 വർഷം അമ്മയുടെ ഗർഭത്തിലിരിക്കുകയാണ്. കാരണം പുറത്ത്
മായാലോകമാണ്. പുറത്ത് വന്നാൽ തന്നെ മായ പിടിക്കുന്നു മനസ്സിലാക്കി ശുകദേവ മഹർഷി പുറത്തേക്ക് വരാതെ ഗർഭത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ലാസ്റ്റ് ഭഗവാൻ വന്ന് ഉറപ്പ് കൊടുക്കാണ്, മായ പിടിക്കില്ല, ഞാൻ സംരക്ഷിക്കുക എന്ന് പറയുമ്പോഴാണ് ശുകദേവ മഹർഷി എങ്ങനെ വരുന്നത്, 16 വർഷമാണ് ഇരിക്കുന്നത്, അങ്ങനെ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതാണ് എന്തിന് ഉദാഹരണം, ജ്ഞാനിക്ക് ഉദാഹരണം. അപ്പോൾ ആദ്യത്തെ 2 ഗജേന്ദ്രനും ദ്രൗപദിയും ദുഃഖിതൻ ഉദാഹരണം. താഴത്തെ 2 ധ്രുവനും സുഗ്രീവനും എന്തിനാണ് ഉദാഹരണം പറഞ്ഞത്? ധനകാംക്ഷിക്ക്, ധനം ആഗ്രഹിച്ചുകൊണ്ട് ധനകാംക്ഷിക്ക് ഉദാഹരണം. ലാസ്റ്റത്തെ 2 പിക്ചർ, താഴത്തെ മേലത്തെ പിക്ചർ ജിജ്ഞാസുവിന് ഉദാഹരണം. പിന്നെ മറ്റേതോ ശുകദേവ മഹർഷി ജ്ഞാനിക്ക് ഉദാഹരണം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സാ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പോൾ പറയുന്നു അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം. അപ്പോൾ ഒരു ജന്മം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അനേകം ബഹൂനാം ജന്മനാമന്തി എന്ന് പറയുന്നത് അനേകം ജനന മരണങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്, സർവജ്ഞനാകുന്ന നമ്മൾ എല്ലാ കാര്യങ്ങളും അറിയുന്നത് ഭഗവാനെ കുറിച്ച്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പോൾ കുറേ ജനന മരണങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സർവകാരണങ്ങൾക്കും കാരണഭൂതനാണ്, സർവവ്യാപിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളവുമായിരിക്കുമെന്ന്. അപ്പോൾ ഒരു ജന്മം കൊണ്ടല്ല നമുക്ക് എന്തറിയുന്നത്, ഭഗവാനെ അറിയുന്നത് അനേകം ജന്മങ്ങൾ കൊണ്ട്, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണെന്ന് കൂടി ഭഗവാൻ ഇവിടെ പറയുന്നു. ഇനി അടുത്തതിൽ ഭഗവാൻ പറയുന്നു, കാമസ്തൈസ്തൈർഹൃദജ്ഞാനാം പ്രപഥന്ത്യേന രാധമഃ പ്രഭതന്ത്യാന്യ ദേവതഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര് അവരാരെ ശരണം പ്രാപിക്കും, ദേവന്മാരെ ശരണം പ്രാപിക്കും. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവര് ആരെ ശരണം പ്രാപിക്കും, ദേവന്മാരെ ശരണം പ്രാപിക്കും. അവരെന്ത് ചെയ്യും, പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും എല്ലാം അനുസരിച്ച് സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഈ ദേവന്മാരെ ആരാധിക്കുന്നവര് അവരുടേതായിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് സ്വപ്രകൃതിയാൽ എന്ത് ചെയ്യാണ്, അവരൊക്കെ ദേവന്മാരെ ആരാധിക്കാണ്. എങ്ങനെയുള്ളവരാണ്, ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി, അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി എല്ലാവരും എന്ത് ചെയ്യും, ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇതില് 2 ശ്ലോകം നമ്മളെ വിട്ടിട്ടുണ്ട്, അത് പറഞ്ഞിട്ട് ഇതിലേക്ക് പോകാട്ടോ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മാരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. ഇപ്പോൾ അടുത്തത് ഭഗവാൻ പറയുന്നു, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ഭൗതികമായ ആഗ്രഹങ്ങളുള്ളവര് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്, പരമാത്മാ രൂപത്തിൽ ഞാൻ ഇരിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാണ്, ഏത് ദേവതയെ ആരാധിക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ പ്രത്യേക മൂർത്തിയില് മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം അവരുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ആരാണ്, ഞാനാണ്. ഇവിടെ ഫസ്റ്റ് പറഞ്ഞു ഭഗവാൻ 20ാമത്തെ ശ്ലോകത്തില് ദേവന്മാരെ ആരാധിക്കുന്നത് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തറിയാൻ പറ്റും, എനിക്കറിയാൻ പറ്റും അവരുടെ ആഗ്രഹം. അപ്പൊ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു പ്രത്യേക മൂർത്തിയിൽ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തക്കവിധം അവരിൽ ആ വിശ്വാസം ഉണ്ടാക്കുന്നത് ആരാണ്,
ഭഗവാനാണ്. അതായത് ഇപ്പൊ നമ്മൾ ആരാധിക്കുന്നത് ദേവിയാണെങ്കിൽ, നമ്മുടെ ആഗ്രഹം, നമ്മുടെ മനസ്സിൽ ഇഷ്ടം ദേവിയാണെങ്കിൽ ആ ദേവിയിൽ നമുക്ക് വിശ്വാസം ഉണ്ടാക്കുന്നത് ആരാണ്? അവിടെ ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹത്തെ ലഭതേ ച തഥാ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. അപ്പൊ നമ്മളിപ്പോ ദേവി ആരാധിക്കുകയാണ്, നമ്മുടെ ആഗ്രഹം ദേവി ആരാധിക്കാനാണ്, നമുക്ക് വിശ്വാസം ദേവിയോടാണ്. അപ്പൊ നമ്മളിൽ അത് വിശ്വാസം ഉണ്ടാക്കുന്നതും നമുക്ക് അതിനുള്ള ആഗ്രഹം ഉണ്ടാക്കുന്നത് ആരാണ്? നമ്മളെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് നടത്തി തരുന്നത് ഭഗവാനാണ്. അപ്പോൾ ആ വിശ്വാസം ഉറപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ദേവിയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കൈവരും. നമ്മൾ പറഞ്ഞ കാര്യം നമുക്ക് ദേവി നടത്തി തരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ആ ആഗ്രഹം ശരിക്കും നിറവേറ്റി തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അതായത് ഇപ്പൊ നമ്മള് വിദ്യാദേവതയെ സരസ്വതി എടുത്തോളൂ. ഇപ്പൊ സരസ്വതി ദേവിയെ നമ്മൾ ആരാധിക്കുകയാണ്. നമുക്ക് നല്ല എന്താ പറയുക, നമ്മളെ മക്കൾക്ക് നല്ല മാർക്ക് വേണം, പഠിക്കാനായിട്ട് നന്നായിട്ട് ബുദ്ധി ഉണ്ടാവണം എന്നൊക്കെ നമ്മൾ ചെന്നിട്ട് പരീക്ഷയാണ്. അപ്പൊ നമ്മൾ അതൊക്കെ ചെന്ന് ദേവിയുടെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കാണ്. അപ്പൊ ദേവി ആരോട് പറയും? ഭഗവാനോട് പറയും. ഇന്ന ആള് വന്നിട്ടുണ്ട്, അവരുടെ മകന് പരീക്ഷയാണ്, അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് മാർക്ക് കിട്ടണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണം എന്ന് ആരോട് പെർമിഷൻ ചോദിക്കും? ഭഗവാനോട് പെർമിഷൻ ചോദിക്കും. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണം? യെസ് എന്ന് പറഞ്ഞാൽ ദേവി നമുക്ക് ഒക്കെ തരും, നമുക്ക് അതിനുള്ള ഫലം തരും. അല്ലെങ്കിലോ ദേവി തരില്ല. അപ്പോ ഇത് നമുക്ക് നടത്തി തരുന്നത് ആരാണ്? ഭഗവാന്റെ സമ്മതത്തോടു കൂടെ നമുക്ക് ആര് ചെയ്തു തരുന്നു? സരസ്വതി ദേവി ചെയ്തു തരുന്നു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ ആരെ പ്രാർത്ഥിക്കുന്നു? നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ദേവി ആരോട് പെർമിഷൻ ചോദിക്കണം? ഭഗവാനോട് പെർമിഷൻ ചോദിക്കണം. അപ്പൊ മഹാദേവന്റെ അടുത്ത് പ്രാർത്ഥിച്ചാലും ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ചാലും ഗണപതിയുടെ അടുത്ത് പ്രാർത്ഥിച്ചാലും ആരോട് പറഞ്ഞാലും അവരാരോട് പെർമിഷൻ ചോദിക്കണം? കാരണം എല്ലാ ദേവന്മാരുടെ അധിപനാണ് ആര്? ഭഗവാൻ. എല്ലാ ദേവന്മാരും ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാനോട് പെർമിഷൻ അവർ ചോദിച്ച് ഭഗവാൻ ഓക്കെ പറഞ്ഞാലാണ് നമ്മൾ പറഞ്ഞ കാര്യം ഇവര് നടത്തി തരുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മത്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തുന്നു. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ഭൗതിക ലോകത്തിലാണ് നമ്മൾ രണ്ടു കൂട്ടരും. ദേവന്മാര് ഭൗതിക ലോകത്തിലാണ്, നമ്മളും ഭൗതിക ലോകത്തിലാണ്. നമ്മൾ ഭൗതിക ലോകത്തിൽ എത്രാമത്തെയാണ്? 7ാമത്തെ ലോകത്തിലും, ദേവന്മാര് 5ാമത്തെ ലോകത്തിലും, അല്ലെ? അപ്പൊ നമ്മള് ദേവന്മാരോട് ഈ ഭൗതിക ലോകത്തു നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തണം, എനിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധിയും സമ്പത്തും ഒക്കെ തരണം എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞ ഭഗവാൻ പറയുന്നത് ജയിലാണെന്നാ പറയുന്നത്. അപ്പൊ ഈ ജയിലിലെ 5ാം നമ്പറിൽ റൂമിലാണ് ആരിയ്ക്കുന്നത്? ദേവന്മാരിയ്ക്കുന്നത്. നമ്മളാണെങ്കിലോ 7ാം നമ്പർ റൂമില്. ഈ 7ാം നമ്പർ റൂമിലിരിക്കുന്ന നമ്മൾ 5ാം നമ്പർ റൂമിലിരിക്കുന്ന ദേവന്മാരോട് പറയാണ് എന്നെ രക്ഷിക്കാൻ. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ 7ാം നമ്പർ റൂമിന് നമ്മളെ കുറച്ച് നാളത്തേക്ക് 5ാം നമ്പർ റൂമിലേക്ക് കൊണ്ടാക്കി തരാൻ പറ്റും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടുന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ പോരണം. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? മൂഢന്മാരാണ്. കാരണം നമ്മളെ രക്ഷിക്കണമെങ്കിൽ ഈ ഭൗതിക ലോകത്തിന് പുറത്തുള്ള ഒരാൾക്കേ സാധിക്കുള്ളൂ. അതാരാണ്? ഭഗവാനാണ്. അത് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ അപ്പോൾ നമ്മളെ രക്ഷിക്കാൻ, അല്ലാതെ ഇവർക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്ന് പറയുന്നതും ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന ഫലവും എങ്ങനെയാണ്? അത് തുച്ഛവുമാണ്, ക്ഷണികവുമാണ്. കാരണം ഭഗവാൻ മാത്രമാണ് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് എണ്ണമില്ലാത്ത വരദാനങ്ങൾ തരാൻ സാധിക്കുള്ളൂ. ദേവന്മാരുടെ വരദാനങ്ങൾക്ക് എപ്പോഴും എങ്ങനെയാണ്? അത് ശാശ്വതമായിട്ടുള്ളതല്ല.
നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്നവർ അറിയുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ ഒന്നും ഞാൻ പ്രത്യക്ഷനാവില്ല. ഭഗവാന് അവരിൽ നിന്നും ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു പിടിക്കുകയാണ്. അതുമൂലം അജനാണ് അവ്യയനാണ് ഞാനെന്നുള്ളത് അവർക്കറിയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ് പറയുന്നത്. യോഗമായ എന്ന് പറയുന്നത് അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ്. അപ്പൊ യോഗമായ ഭഗവാനെ മൂഢന്മാരിൽ നിന്ന് ബുദ്ധിയില്ലാത്തവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാൻ ആരാണ്? പരമപുരുഷനാണ്. ആ പരമപുരുഷനായ എനിക്ക് പിന്നെന്താണ്? ഞാൻ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തറിയാം? എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും എനിക്കറിയാം. എല്ലാവരും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ സാധിക്കില്ല. നമ്മളെ ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മൾ അറിയാം. നമുക്ക് പക്ഷെ ആരറിയുന്നില്ല? നമ്മൾ ഭഗവാൻ അറിയുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. പിന്നെ അത് മാത്രല്ല, വരുന്ന കാര്യവും പോണ കാര്യവും ഇന്നലത്തെ കാര്യവും ഇന്നത്തെ കാര്യവും നാളത്തെ കാര്യം എല്ലാം ആർക്കറിയാം? ഭഗവാൻ അറിയാം. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് നിർമുക്തരാകുന്നു. അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ പൂർവജന്മത്തില് ഈ ജന്മത്തിൽ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്താല് ആ പുണ്യകർമ്മത്തിന്റെ ഫലം കൊണ്ട് നമ്മുടെ പാപകർമ്മത്തിന്റെ ഫലങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ അവർക്ക് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നെല്ലാം മോചിതരായാനും ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ സാധിക്കും. അപ്പൊ നമ്മുടെ പൂർവജന്മത്തില് അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലം കൊണ്ട് നമ്മളെ പാപകർമ്മത്തിന്റെ ഫലങ്ങൾ ഇല്ലാതാക്കാനും ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും മാറി നമുക്ക് ദൃഢനിശ്ചയത്തോടു കൂടി എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പീച്ച മാം ദേവി ദുർയുക്ത ചേതസ. എന്നെ അറിയുക, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാനെ അറിയണം. എങ്ങനെ അറിയണം? ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ് ഭഗവാൻ, നിയന്താവാണ് ഭഗവാൻ, ദേവന്മാരുടെ നിയന്താവാണ് ഭഗവാൻ, സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോപ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്യായ ഗുരുപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണായി പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ